ഹായ് വ്യൂവേഴ്സ് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും MrandMrsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മീനിൻ്റെ റെസിപ്പിയാണ്. അതായത് ഒരു ഫിഷ് പൊള്ളിച്ചതാണ്. കിളിമീനാണ് നമ്മളിവിടെ പൊള്ളിച്ചിരിക്കുന്നത്. കരിമീൻ പൊള്ളിക്കുന്ന പോലെ തന്നെയാണ് കിളിമീനും പൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അതേ ടേസ്റ്റിൽ നമുക്ക് എങ്ങനെ കിളിമീൻ പൊള്ളിച്ചത് കഴിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിനാദ്യം നമുക്ക് ഗ്രേവിയൊക്കെ തയ്യാറാക്കിയെടുക്കണം. ഓക്കെ, എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിന് മുമ്പായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യൂവേഴ്സ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടിയിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും കിട്ടും. ഇപ്പം നമ്മൾ ആദ്യം കിളിമീൻ കഴുകി എത്ര മീനാണ് നമുക്ക് വേണ്ടത് അത്രയും കഴുകി വൃത്തിയാക്കി വെക്കുക. വൃത്തിയായതിനു ശേഷം ഇനി മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ്, ഇച്ചിരി കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ഇതിലേക്ക് കുറച്ച് മാത്രം പെരുംജീരകപ്പൊടി, പിന്നെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പേസ്റ്റ്. ഇത്രയുമാണ് ഞാൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മീനിൽ മൊത്തത്തിൽ നന്നായിട്ടൊന്ന് പരട്ടുക. അതിൻ്റെ ആ ഉൾഭാഗത്തും തലയുടെ ഭാഗത്ത് എല്ലാം അകത്തോട്ടൊക്കെ ആ പരഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെ ഭാഗത്ത് എല്ലാം നന്നായിട്ട് പരട്ടി വെക്കുക മസാല. അതിനുശേഷം കയ്യിൽ 2 തുള്ളി വെള്ളം നനച്ചിട്ട് അതിനെല്ലാം ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ ഇങ്ങനെ തന്നെ ഒരു 15 മിനിറ്റ് നമുക്ക് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴത്തേക്കും ഈ മസാല എല്ലാം ഈ മീനിൻ്റെ ഉള്ളിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 15 മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അപ്പം മീനോടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ എടുക്കാം. ആ പാനിൻ്റെ അകത്ത് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും എണ്ണ ഒഴിക്കണം. നമ്മൾ വളരെ കുറച്ച് മാത്രമേ എണ്ണ ഒഴിക്കുന്നുള്ളൂ. അതായത് ഈ മസാല ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമേ എണ്ണയുള്ളൂ. ബാക്കി മീൻ വറുക്കുന്നതൊന്നും നമ്മൾ എണ്ണയ്ക്കകത്തല്ല. അപ്പം എണ്ണ നന്നായിട്ട് വളരെ തുള്ളി എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് ചൂടാക്കി കഴിഞ്ഞിട്ട് കടുക് ഇടുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചതച്ചത് ഇതിൻ്റെ അകത്തോട്ട് ഇടുക. ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറില്ലേ, പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമ്മൾ വഴറ്റണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഉള്ളി അരിഞ്ഞെടുത്ത് വെക്കാം. കുഞ്ഞുള്ളി അരിഞ്ഞത് ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സവോള ആയാലും എടുക്കാം. രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്താലും സാരമില്ല. കുഞ്ഞുള്ളിക്ക് ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ കൊച്ചുള്ളിയും സവോളയും രണ്ടും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. അരിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞുള്ളിയും പൊടിയായിട്ട് സവോളയും പൊടിയായിട്ട് അരിഞ്ഞത് എടുക്കുക. എന്നിട്ട് ഇതൊന്ന് വെന്ത് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് മാത്രം ആവശ്യമായ ഉപ്പ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടുമെന്നൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും അല്ലേ? അപ്പം നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സോഫ്റ്റ് ആവുന്നതിനും വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മളിത് ഹെൽത്തി ആയിട്ട് തന്നെ ഒട്ടും എണ്ണ ഇല്ലാതെ തന്നെയാണ് PCOD മറ്റ് PCOS പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്ക് മീൻ വറുത്ത മീൻ എണ്ണ ഒഴിച്ചിട്ടുള്ള മീൻ കൂട്ടാൻ പാടില്ല. അപ്പോൾ അവർക്കൊക്കെ പൊള്ളിച്ച മീനായിരിക്കും സൂട്ട്. അപ്പം ഇങ്ങനെ മീൻ പൊള്ളിച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീൻ വറക്കുന്നതും പൊള്ളിച്ചെടുത്തിട്ട് തന്നെയാണ് മീൻ മസാലക്കൂട്ടെല്ലാം വെച്ചിട്ട് രണ്ടാമത് പൊള്ളിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. നമ്മളിതിൻ്റെ ആകെ എണ്ണ യൂസ് ചെയ്യുന്നത് ഈ കടുക് വറുക്കുന്ന സ്റ്റേജ് മാത്രമാണ്. അത് വളരെ തുള്ളിയുള്ളൂ കേട്ടോ. 1-2 ഡ്രോപ്പ് മാത്രം ഒഴിച്ചാൽ മതി. ഇതിന് കടുക് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി മതി. ബാക്കിയത് നമ്മൾ എണ്ണ യൂസ് ചെയ്യുന്നേ ഇല്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. നല്ല അത്യാവശ്യം എരിവുള്ള ആണെങ്കിൽ ഒരു പച്ചമുളക് തന്നെ ധാരാളമാണ്. അത് മുറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മളുടെ ഉള്ളിലേക്ക് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തൊരു മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിൻ്റെ പച്ചക്കുത്ത് നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രമേ അടുത്ത പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇനി മഞ്ഞൾപ്പൊടിയുടെ പച്ചക്കുത്ത് മാറിയതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊട്ട് 2 സ്പൂൺ വരെ മുളക് പൊടിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാതളം വരെ ഒന്ന് ഇളക്കുക. മസാലയ്ക്കും എണ്ണയൊക്കെ കുറയ്ക്കുന്നവർ കഴിവതും നോൺ സ്റ്റിക്ക് പാനിൽ യൂസ് ചെയ്യുക. അതുപോലെ എണ്ണ ആവശ്യം വരില്ല. മറ്റേ അല്ലാത്ത ചീട്ടികളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കരിഞ്ഞു പോവുകയും ചെയ്യും. എണ്ണ ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമാണ്. എന്നൊക്കെ വളരെ കുറച്ച് മാത്രം ഗരം മസാല ഇട്ട് കൊടുക്കുക, ഓപ്ഷണലാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 തൊട്ട് 1/2 സ്പൂൺ വരെയും കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ പൊടികളൊക്കെ കുറച്ചെന്ന് പറഞ്ഞൊക്കെ ഇതൊക്കെ നമുക്ക് ഉള്ളീൻ്റെയും മീനിൻ്റെയും അനുസരിച്ചിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. കാരണം ഞാനിവിടെ ഇപ്പോൾ ഒരൊറ്റ മീന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും മസാലപ്പൊടികളൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര മീനുണ്ടോ അതിനനുസരിച്ചാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം അതിന് പ്രത്യേകിച്ച് അളവ് പറയാനായിട്ടൊന്നും ഇല്ലല്ലോ. മീനൊക്കെ നമ്മൾ പുരട്ടി വെക്കുന്നത് വളരെ കുറച്ചല്ലേ. അപ്പം അതുകൊണ്ടിട്ടാണ് ഇതൊരു മീറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഉള്ളി മസാല എല്ലാം ഒന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ തക്കാളിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഒരു വലിയ തക്കാളിക്കേൻ്റെ ഒരു പകുതി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരുപാടായി കഴിഞ്ഞാൽ തക്കാളിക്കേൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അത് ഭയങ്കര ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തക്കാളിക്ക് വളരെ കുറച്ച് മതി. തക്കാളിക്ക് നന്നായിട്ട് സോഫ്റ്റ് ആവണം. അപ്പം അത് സോഫ്റ്റ് ആവുന്ന സമയത്ത് നമുക്കൊരു കാര്യം കൂടിയിട്ട് അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഞാനിവിടെ ഒരു നാരങ്ങേൻ്റെ വളരെ പകുതിയില്ല, ഒരു 1/4 ഭാഗം മാത്രം എടുത്തിട്ട് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്, ജ്യൂസ്. നമ്മൾ മീൻ പരട്ടി മസാല മാരിനേറ്റ് വെക്കത്തില്ലേ, ആ സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്താലും മതിയാവും. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുടംപുളി ഇല്ലേ, കുടംപുളി തന്നെ ചൂടുവെള്ളത്തിൽ ഇച്ചിരി ഉപ്പും ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചാലും മതി. ഇപ്പം നാരങ്ങ ഇല്ലായിരിക്കില്ല, ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ തക്കാളിക്ക് നല്ല പുളിയുള്ള തക്കാളിക്കാണെങ്കിൽ അതിനനുസരിച്ച് വേണം നാരങ്ങ ആയാലും പുളി ആയാലും ചേർക്കേണ്ടത്. നല്ല പഴുത്ത തക്കാളിക്കൊക്കെ എന്തായാലും അത്ര പുളി കാണില്ല. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഈ തക്കാളിക്ക് നന്നായിട്ട് വെന്തുടയുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കണം. നല്ലതായിട്ട് സോഫ്റ്റ് ആവണം. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മളുടെ മസാല എല്ലാം ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിക്കൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ ആദ്യം. അപ്പോൾ നമുക്കിപ്പോൾ ഇനി ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഇളക്കിയെടുക്കുക. ഇനി ഇതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒരു കാര്യം ചേർത്ത് കൊടുക്കാറുണ്ട് ഫൈനലായിട്ട്. കുറച്ച് ഉലുവാൻ്റെ പൊടി, വളരെ ഒരു 2 നുള്ള് ഉലുവാൻ്റെ പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതിന് മസാലയുടെ ചേർത്ത് കൊടുക്കേണ്ട പൊടികളെല്ലാം തന്നെ തീർന്നു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ പൊടികളുടെ മസാല എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കാര്യം ചേർത്ത് കൊടുക്കേണ്ട. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കേണ്ട. വളരെ കുറച്ച് മാത്രമേ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരിക്കലും ഇതിൽ ചൂട്, അതായത് ഫ്ലെയിം കത്തിക്കാനായിട്ടോ കത്തിച്ച് വെച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാനോ പാടില്ല. അപ്പം ഓഫ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഈ അയഞ്ഞ് കിടക്കുന്ന ഒരു ചെറിയ പരുവില്ലേ, ഇത്രയും വളരെ കുറച്ച് തേങ്ങാപ്പാൽ മതി. അപ്പം ഈ ഒരു പരുവം വരെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ മസാല ഇപ്പം കണ്ടില്ലേ, ഇതാണ് മസാലയുടെ പരുവം. മസാലയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത് മീനിൻ്റെ കാര്യത്തിലോട്ട് പോകാം. നമ്മളുടെ മീൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പം 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ ഗതിയിൽ ഇതിനെ എണ്ണയിലിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിവിടെ എണ്ണ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് ആദ്യം ഞാൻ വറക്കുന്നത് വാഴയില വെച്ചിട്ട് തന്നെ ആണ് വറക്കുന്നത്. അതിന് വേണ്ടി നമ്മളൊരു വാഴയില ഒരു ചെറിയ പീസ് വാഴയില എടുത്തിട്ട് അത് വാട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ ഈ മീൻ ഇട്ട് വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് കെട്ടാണ്. ഇതിനിപ്പോൾ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു ഇലയ്ക്കത് ചുരുട്ടിയിട്ടുണ്ട്. അതിൻ്റെ മണ്ടയിലിട്ട് വേറൊരു ഇലയും കൂടെ പൊതിഞ്ഞിട്ട് അതിലാണ് ടൈ ചെയ്ത് വെച്ചത്. കാരണം വാഴയില കരിയായിരിക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഇതിനെ ഒരു പാനിലോട്ട് വെക്കാം. ഒരു പാൻ വെച്ചു. ആ പാനിൻ്റെ മുകളിലോട്ട് കുറച്ച് എണ്ണ തൂക്കി കൊടുക്കുകയാണ്. വാഴയില കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഫ്ലെയിം വളരെ ലോ ആക്കി വെച്ചിട്ട് ശേഷം നമ്മൾ പൊതിഞ്ഞ് വെച്ച് കെട്ടി വെച്ചിരിക്കുന്ന ആ മീൻ ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാം. ഒരുപാട് ഫ്ലെയിം ആയി കഴിഞ്ഞാൽ ഇലയും കരിഞ്ഞു ഉള്ളി ഇരിക്കുന്ന സാധനം ആ മീൻ വേവുകയും ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ആദ്യം പാൻ ഒന്ന് ചൂടായതിന് ശേഷം ഇല വെക്കുക. എന്നിട്ട് നമ്മളൊരു മൂടി കൊണ്ടിട്ട് അടച്ചു വെക്കണം. എന്നിട്ട് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, ഒരു സൈഡ് വേവാൻ വേണ്ടിയിട്ട്. ഒരു സൈഡ് വേവാൻ 5 മിനിറ്റ് എടുക്കുന്ന പോലെ തന്നെ 2 സൈഡ് നമ്മൾ 5 മിനിറ്റ് എടുത്ത് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഇപ്പം വെന്തു, നമ്മൾ അതിനെ തിരിച്ചിട്ടിട്ടുണ്ട്. വീണ്ടും നമ്മൾ മൂടി വെച്ചിട്ട് തന്നെ ഇതിനെ കവർ ചെയ്യണം. എങ്കിൽ മാത്രം ആ വേവ് ഒന്ന് ബാലൻസ് ആവത്തുള്ളൂ, നല്ല വെന്ത് കിട്ടുകയും ചെയ്തുള്ളൂ. ഇപ്പോൾ നമ്മുടെ 2 സൈഡും 5 മിനിറ്റ് വീതം നമ്മൾ വേവിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ തുറന്നെടുത്ത് ചൂടൊന്ന് പോയി കഴിയുമ്പോഴത്തേക്കിനും നമുക്കൊന്ന് തുറന്നു നോക്കാം. ഏകദേശമൊക്കെ നാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് തുറന്നു നോക്കാം. വാഴയിലക്കകത്ത് ഈ മീനൊക്കെ ആയിരുന്നു വെന്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, മീനൊക്കെ നമ്മുടെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ ഒരു സൈഡ് തന്നെ നന്നായിട്ട് വെന്ത്. ഇനി അപ്പുറത്തെ സൈഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിൽ കണ്ട ഒട്ടും തന്നെ എണ്ണ വന്നിട്ടില്ല അകത്ത്. പുറത്ത് മാത്രം നമ്മൾ എണ്ണ കരിയാണ്ടിരിക്കാൻ വേണ്ടി ചെയ്ത് കൊടുത്തുള്ളൂ. അപ്പുറം സൈഡ് നമ്മൾ എടുത്ത് തിരിച്ച് നോക്കുമ്പോഴത്തേന് അവിടെയും വെന്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്ക് മസാലയൊക്കെ ചേർത്ത് വെക്കുമ്പം കുറച്ചും കൂടിയിട്ട് ഇത് ഇപ്പം തന്നെ ഇത് ഓൾമോസ്റ്റ് 3/4 വരെയും വെന്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇനി മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർക്കേണ്ട ഈ ഇലയിൽ തന്നെയാണ് ഞാൻ മസാല ചേർക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ നമുക്ക് വേറെ ഇല വെച്ച് കൊടുക്കാം പൊതിയാൻ വേണ്ടി. അപ്പം ആദ്യം നമ്മൾ ബേസായിട്ട് കുറച്ച് മസാല ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം അതിൻ്റെ മുകളിൽ നിന്നിട്ട് കുറച്ച് മസാല ചേർത്തതിന് ശേഷം മുകളിൽ മീൻ വെച്ചിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ മസാല ഇട്ട് പൊത്തി വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബേസായിട്ട് കുറച്ച് മസാല നിരത്തി വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് മീൻ വെക്കാം. മസാലയൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഒരുപാട് മസാല വേണ്ടെങ്കിൽ വളരെ നൈസായിട്ട് എടുത്തു കൊടുത്താൽ മതി. ഒത്തിരി മസാല കഴിക്കാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചേറെ മസാല വെക്കാം, നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. എന്നിട്ട് നമുക്ക് ഇനി ഇതൊന്ന് ഫോൾഡ് ചെയ്യാം. വേറൊരു വാഴയില എടുത്തിട്ട് നമുക്ക് മൊത്തത്തിൽ ഇതിനെ ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് കെട്ടി വെക്കാം. നമ്മൾ എന്നിട്ട് ഇതിനെ ടൈ ചെയ്ത് വെച്ചതിന് ശേഷം വേറൊരു പാൻ എടുത്തിട്ട് അതിലത്തോടാണ് നമ്മൾ വെക്കുന്നത്. അപ്പം കുറച്ച് ഒന്നെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ബ്രഷ് ഇട്ടിട്ട് ഒന്ന് തൂത്തിരെക്കാം. ഒന്ന് കരിയായിരിക്കാൻ വേണ്ടി ഒരു എണ്ണമയത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. എന്നിട്ട് ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് നമ്മൾ രണ്ട് സൈഡും മൊത്തത്തിലൊന്ന് തിരിച്ചു മറിച്ചു ഇടാൻ 5 മിനിറ്റ് മതി. എന്നിട്ട് അടച്ചു വെച്ചെടുക്കുക. പിന്നെ നമ്മളുടെ മീൻ ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മളിതിനെ എടുക്കുക. എന്നിട്ട് തണുത്ത് ആറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനൊന്ന് തുറന്ന് നോക്കാം. മീനൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്, എല്ലാവരുടെ ചൂടൊക്കെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലൊരു സ്മെല്ലാണ്. ആ വാഴയിലക്കകത്ത് ആ മീൻ ആവിയൊക്കെ കണ്ട് കയറിയിട്ടൊന്നും ചൂടായപ്പോൾ നല്ലൊരു മസാലയുടെ ഒക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ആവിയൊക്കെ പറക്കണ കണ്ടില്ലേ. നമുക്കിനി ഉള്ളിൽ ഞാനൊന്ന് പൊളിച്ച് കാണിക്കാം. കണ്ടില്ലേ, നമുക്ക് ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കഴിക്കാത്തവരാണെങ്കിൽ ഇനി മീൻ കിട്ടുമ്പോഴത്തേക്കിന് കിളിമീൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് എനിക്ക് അറിയിക്കുക. മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോസ് കാണുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ അടുത്തൊരു റെസിപ്പി ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.